Hello friends, welcome back to our YouTube channel. നമ്മൾ ഇന്നുള്ളത് പാറക്കാട്ട് റിസോർട്ടിലാണ്. മൂന്നാറിലെ ഒരു അടിപൊളി കിടിലൻ സ്പോട്ട്. ഇന്നത്തെ വ്ലോഗിൽ നമ്മൾ ഇവിടുത്തെ കിടിലൻ വ്യൂസ് ആയിരിക്കും കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് സ്കിപ്പ് അടിക്കാണ്ട് ഫുള്ള് കാണാൻ ഇവിടെ കിടിലൻ സ്പോട്ടാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ കണ്ടിട്ടോ. അങ്ങനെ നമ്മുടെ മൂന്നാർ യാത്ര ഇവിടെ തുടങ്ങിയാണ്. ആദ്യം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ട് തുടങ്ങാം. അതാണല്ലോ അതിൻ്റെ ഒരു ഐശ്വര്യം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കഴിക്കാനായിട്ട് പൊറോട്ടയും ബീഫും പിന്നെ അതേപോലെ തന്നെ നല്ല അടിപൊളി നെയ് റോസ്റ്റും മേടിച്ചു. ഈ നെയ് റോസ്റ്റ് മസാല ദോശ ഇതൊക്കെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ അതിൻ്റെ നടുക്കീന്ന് വേണം ആക്രമിക്കാൻ, കാരണം അതാണ് അതിൻ്റെ ഹൃദയഭാഗം. അങ്ങനെ ആദ്യം തന്നെ ദോശയുടെ നടുക്കീന്ന് ഒരു പീസ് കയറിയിട്ട് ചമ്മന്തിയിൽ മാത്രം മുക്കി കഴിച്ചു നോക്കി. അടിപൊളിയായിരുന്നു. അടുത്തത് നമ്മൾ സൈഡിൽ നിന്ന് എടുക്കണം. അവിടെയാണ് മുരിഞ്ഞിട്ടുണ്ടാവുക. അതെടുത്ത് ആ ചമ്മന്തിയിലും അത് കഴിഞ്ഞിട്ട് നല്ല അടിപൊളി സാമ്പാറിലും കൂടി അങ്ങോട്ട് മുക്കിയിട്ട് ഒന്ന് കഴിച്ചു നോക്കണം. അടിപൊളി. അങ്ങനെ ദോശയും കഴിച്ച് നല്ല ചൂടൊരു കട്ടൻ ചായയും കുടിച്ച് അവിടുത്തെ ബില്ലും കൊടുത്തതിന് ശേഷം നമ്മുടെ മോർണിംഗ് ഭക്ഷണം നമ്മൾ അവസാനിപ്പിച്ചു. ഇനി ചലോ മൂന്നാർ. പുഴയുള്ള വെള്ളം ഉണ്ടാവൂലോ? ഓ ഗായ്സ്, നമ്മളിത് പൊക്കോണ്ടിരിക്കുകയാണ്. അതേ ഫ്രണ്ടിലൊക്കെ നല്ല മിസ്റ്റാണ്. നല്ല അടിപൊളി കാഴ്ച, നല്ല തണുപ്പും സെറ്റപ്പ് ആയിട്ടുണ്ടല്ലേ. അങ്ങനെ നമ്മൾ ചീയപ്പാറ വാട്ടർഫോൾസിലെത്തി. നല്ല മഴയുള്ള സമയമായതുകൊണ്ടുണ്ടല്ലോ ഒരു രക്ഷയില്ല, കാണേണ്ട കാഴ്ചയാണ്. ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അവരെല്ലാവരും ഫോട്ടോസ് എടുക്കുന്നത്. അവിടെ കുരങ്ങന്മാരുണ്ട്, ആ മനുഷ്യരല്ല കേട്ടോ, അവിടെ അല്ലാണ്ടുള്ള കുരങ്ങന്മാരുണ്ട്. ഇതിന് ചുറ്റും ഒരുപാട് വഴിയോര കച്ചവടങ്ങളുണ്ട്. അവിടെ നിന്ന് നമ്മൾ മാങ്ങ മേടിച്ച് ഇച്ചിരി മുളക് പൊടിയൊക്കെ ഇട്ട് അവർ തരുന്നേ. സംഭവം രസമാണ് കഴിക്കാൻ. അങ്ങനെ നമ്മൾ ചീയപ്പാറ കഴിഞ്ഞ് വീണ്ടും മുമ്പോട്ട് വരുമ്പോൾ എനിക്ക് പേരും മേൽവിലാസം ഒന്നും അറിയാത്ത എന്നാൽ കാണാൻ നല്ല അടിപൊളിയായിട്ടുള്ള വേറൊരു വെള്ളച്ചാട്ടം കണ്ട്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ കുറേ ഫോട്ടോസ് എല്ലാം എടുത്ത് നമ്മൾ വീണ്ടും യാത്ര മുമ്പോട്ട് പോവുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം 2 മണിയായി. നമ്മൾ കോടയുടെ നടുക്കി കൂടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടിപ്പുറകാണ ബെല്ലൈക്കൺ അമർത്താനും മറക്കല്ലേ. അപ്പോൾ നമ്മളങ്ങനെ ഏകദേശം നമ്മുടെ റിസോർട്ടിൻ്റെ അടുത്തെത്താറായി. ഇനി അധികം ദൂരമില്ല എന്നാണ് നമ്മുടെ ഗൂഗിൾ ആൻറ്റി പറയണത്. അങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 4-4.5 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിക്കഴിഞ്ഞു. ഇത്തിരി സാഹിത്യമൊക്കെ ചേർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞ് മൂടിക്കിടക്കുന്ന പറക്കാട്ട് റിസോർട്ട്. ഇത് മൂന്നാർ ടൗൺ എത്തുന്നതിന് മുമ്പ് പള്ളിവാസൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ റിസോർട്ട് ഉള്ളത്. അങ്ങനെ നമ്മൾ റിസോർട്ടിലേക്ക് എത്തിക്കഴിയുമ്പോൾ നമ്മളെ രാജകീയമായിട്ട് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അവിടെ മുറ്റത്തൊരു ആർട്ടിഫിഷ്യൽ ആനയൊക്കെ നിൽക്കുന്നുണ്ട്. ഒറിജിനൽ അല്ലാട്ടാ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ കാറൊക്കെ ആ സൈഡിൽ പാർക്ക് ചെയ്ത് നമ്മൾ അകത്തേക്ക് കയറാൻ പോണേന്. അങ്ങനെ അകത്ത് കയറി നമ്മളുടെ ചെക്ക് ഇൻ പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്യുന്ന ടൈമിൽ നമുക്കൊരു ചുക്ക് കാപ്പി കിട്ടി. ബാക്കിയുള്ള ഒരു കാപ്പി കുടിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്നോർത്ത് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഒരു രക്ഷയില്ലാത്ത കോട. അപ്പോഴേക്കും നമ്മുടെ റൂം റെഡിയായി. റൂം ഒരു കിടുക്കാച്ചി റൂമായിരുന്നു. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് അതിൻ്റെ പുറത്തുള്ള ആ ഒരു വ്യൂ ആണ്. ഇനി ഇവിടുത്തെ ബാത്റൂം കാണിച്ചു തരാം. നല്ല അടിപൊളി ഒരു ലക്ഷറി ബാത്റൂം. അങ്ങനെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി നമ്മുടെ 1ാമത്തെ മുറിയുടെ ബാൽക്കണിയിൽ നിൽക്കുമ്പോഴുള്ള വ്യൂ ആണിത്. ഇനി നമുക്ക് നമ്മുടെ 2ാമത്തെ റൂം കണ്ടിട്ട് വരാം. ഇത് നമ്മുടെ ആദ്യത്തെ റൂമിനേക്കാളും ഒരല്പം കൂടി ആഡംബരം കൂടിയ റൂമാണ്. ഈ ഡോറ് തുറന്നാണ് നമ്മൾ ബാൽക്കണിയിലേക്ക് എത്തുന്നത്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടത് താഴത്തെ റൂമിന്റെ ബാൽക്കണിയാണ്. അതാണ് ഒരല്പം കൂടി കാണാൻ ഭംഗി. വ്യൂവിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ ബാത്റൂമിനെ മറക്കാൻ പാടില്ല. ഇതാണ് 2ാമത്തെ റൂമിന്റെ ബാത്റൂം. കാണാൻ അടിപൊളിയല്ലേ? മറ്റേനേക്കാളും ഇച്ചിരിയും കൂടി ഭംഗി തോന്നുന്നത് ഇതാണ് കേട്ടോ. സമയം ഏകദേശം 4 മണിയായി. ഇത് മൂന്നാർ ടൗണിലുള്ള ശ്രീ അന്നപൂരാണി റെസ്റ്റോറൻറ്റ് അഥവാ ഒരു ഹോട്ടൽ. ഇവിടെ നല്ല അടിപൊളി മസാല ദോശ കിട്ടുമെന്ന് അറിഞ്ഞിട്ട് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ മസാല ദോശ നമ്മൾ ഓർഡർ ചെയ്തു. നല്ല തണുപ്പും മഴയൊക്കെ ഉള്ള ക്ലൈമറ്റിൽ നല്ല ചൂട് മസാല ദോശ കിട്ടി കഴിഞ്ഞാൽ അത് എന്തായാലും അടിപൊളിയായിരിക്കും. അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മസാല ദോശ നടുക്കിൽ ഒരു ആക്രമണം നടത്തിയതിന് ശേഷം നമ്മൾ അതിൽ നിന്നൊരു ചെറിയ പീസ് എടുത്ത് ചട്നിയിലും സാമ്പാറിലും മുക്കി കഴിച്ച അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഭക്ഷണം എല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ തിരിച്ച് റിസോർട്ടിലെത്തി. ഇനി കുറച്ച് പരിപാടികൾ നമുക്ക് ഇവിടെ ചെയ്യാനുണ്ട്. ഇപ്പം സമയം ഏകദേശം 5-5:30. നമ്മൾ നേരെ പൂളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സംഭവം എനിക്ക് നീന്താൻ അറിഞ്ഞുകൂടെങ്കിലും അതൊന്നും വലിയ കാര്യമാക്കണ്ടല്ലോ.
എന്തായാലും ഇവിടം വരെ എത്തിയല്ലേ, ഞാൻ ഇനി കൈയും കാലം ഇട്ടിരിക്കുന്ന കുറച്ച് സീനൊക്കെ കണ്ടിട്ടോ. സ്വിമ്മിംഗ് പൂളിൽ നിന്ന് കയറിയ തണുത്തിട്ട് പാടില്ല, വിറച്ചിട്ട് പാടില്ല. നമ്മൾ റെസ്റ്റോറൻറ്റിൽ ബൊഫേ കഴിക്കാൻ പോകണേണ് രാത്രി, നൈറ്റ് ബൊഫേ. ഇവിടെ ക്യാൻഡിൽ ഡിന്നറാണ്, അതുകൊണ്ട് കാണാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും രണ്ടും കൽപ്പിച്ച് ഞാനൊരു പ്ലേറ്റ് അങ്ങോട്ട് എടുത്ത്. ചാർജ് പറഞ്ഞില്ലല്ലോ, 650 രൂപയാണ് പെർ ഹെഡ്. ഗൈസ്, ഇതാണ് ബൊഫയുടെ സ്റ്റാർട്ടിങ്. ഇത് സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പ്. പിന്നെ അടുത്തേക്ക് വരുമ്പോൾ ഇത് സ്വീറ്റ് കോൺ വെജ് സൂപ്പ്, പിന്നെ കപ്പ, ചോറ്, കഞ്ഞി, പിന്നെ അതേപോലെ തന്നെ ഒരു തോരൻ, വെണ്ടക്ക തോരനാണ്, പിന്നെ ഉള്ളിത്തീയൽ, ഇഞ്ചിക്കറി, പിന്നെ വെറുതെ ഇരിക്കുന്ന ഒരു അടുപ്പ്, പിന്നെ ഇത് സെഷ്മേ കോളിഫ്ലവർ, പിന്നെ മിക്സ്ഡ് വെജിറ്റബിൾ കറി, പിന്നെ പനീർ ബട്ടർ മസാല. ഇപ്പോൾ അത് അവസാനമായതുകൊണ്ട് ഏകദേശം എല്ലാം തീരുന്നൊരു സാഹചര്യത്തിലാണ് കേട്ടോ. പിന്നെ അടുത്തത് ദാൽ മസാല, സൂപ്പർ സ്മെല്ല്. പിന്നെ ഒരു ഷെസ്വാൻ നൂഡിൽസ്, പിന്നെ നമ്മുടെ കേരളക്കാരുടെ സ്വന്തം നെയ്ച്ചോറ്, വീണ്ടും വെറുതെ ഇരിക്കുന്നൊരടുപ്പ്. ഇത് ചിക്കൻ ഒലത്തിയത് കാലിയായിപ്പോയി, സോറി, നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ലാസ്റ്റാണ് ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ചിക്കൻ റോസ്റ്റ് ഉണ്ട്, സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ ഫിഷ് ഇൻ ഗാർലിക്, ഇത് വെറുതെ പൊളി ഓഫ് ദ ഇന്ത്യ ആയിരുന്നു, സൂപ്പർ സാധനമായിരുന്നു. പിന്നെ അടുത്തത് ബീഫ് ഡ്രൈ ഫ്രൈ BDF, ഇതും ടോപ്പായിരുന്നു കേട്ടോ. പിന്നെ അടുത്തത് ചിക്കൻ നീലഗിരി കുറുമ, ഇത് സെറ്റപ്പ് സാധനമായിരുന്നു. ചെറിയൊരു വേവുറവ് ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ടോപ്പായിരുന്നു. പിന്നെ ഉള്ളത് കൊഴുവ ഫ്രൈ ആണ്, അതും സെറ്റപ്പായിരുന്നു. പിന്നെ പപ്പടങ്ങൾ 2 ടൈപ്പ് ഉണ്ട്, മുകളിൽ കൊണ്ടാട്ടം എന്താണെന്ന് പറയുന്നത്. ഡെസേർട്ട് സെക്ഷനാണ്, ഇവിടെ രസഗുളയുണ്ട്, പിന്നെ അതേപോലെ തന്നെ ഐസ്ക്രീം ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ പായസം, ഈ 3 ഐറ്റംസ്. പിന്നെ അടുത്തത് ഫ്രൂട്ട് സെക്ഷനാണ്, വാട്ടർമെലൺ ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ ഒണിയൻ, പിന്നെ തക്കാളി, ഇതെല്ലാം കൂടിയുള്ള സെക്ഷനാണെന്ന് തോന്നുന്നു. പൈനാപ്പിൾ, പിന്നെ ഇത് പപ്പായ, ക്യാരറ്റ് ഭംഗിക്ക് അരിഞ്ഞു വെച്ച് തീർന്നുപോയി. കുക്കുംബറൊന്നും ആരും തൊട്ടിട്ടും കൂടി ഇല്ലാന്ന് തോന്നുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആ കുക്കുംബറും ഒക്കെ ഒരു മുളകൊക്കെ നമ്മൾ ഇച്ചിരി മുളകൊക്കെ ഇട്ടിട്ടൊരു സെറ്റപ്പ് ആക്കിയത്. പിന്നെ ഒരു സാലഡ്, പിന്നെ നമ്മളുടെ ലെറ്റ്യൂസ് ലീവ്സ്, പിന്നെ റാഡിഷ്, പഴവും തേങ്ങയും കൂടി എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. ഇത് പഴത്തിൽ മുളക് പൊടി എന്തോ ഇട്ടാന്ന് തോന്നുന്നുണ്ട്, മനസ്സിലാവണില്ല, നമ്മൾ കഴിച്ചില്ലായിരുന്നു. പിന്നെ ഇത് കുക്കുംബർ, പച്ചമാങ്ങ, പിന്നെ ഒരു കാര്യമില്ലാണ്ട് ഒരു പച്ചക്കറി തോട്ടം ഇവിടെ വെറുതെ ഇരിപ്പുണ്ട്, ആരും കണ്ടിട്ട് തൊട്ടിട്ടുമില്ല, വെറുതെ കുമ്മട്ടിയൊക്കെ കയറി വെച്ചിട്ടുണ്ട്. ഇത് എന്താ സാധനം എന്ന് കഴിച്ചു നോക്കിയിട്ട് ഞാൻ ലാസ്റ്റ് പറയാൻ വേണ്ടി ഞാൻ കഴിച്ചു കേട്ടോ. എന്തോ ഒരു മെനകെട്ട സാധനമായിരുന്നു, എനിക്കിഷ്ടമായില്ല. പിന്നെ ബീട്രൂട്ടാന്ന് തോന്നുന്നു. അവിടെ അടുത്ത സാലഡുകൾ, എൻ്റെ പൊന്നോ, അത് വായി കിടന്ന് അലമ്പാക്കിയിട്ടാ. ബൊഫേനാണ് ഇഷ്ടം, സാലഡുകളാണ് ഇതൊക്കെ. ലൈവ് കൗണ്ടറാണ്, ഇവിടെയാണ് ചായ, അപ്പം, പൊറോട്ട അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അടിച്ച് സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ ബൊഫയൊക്കെ കണ്ടു കഴിഞ്ഞു, ഇനി കഴിക്കേണ്ട സമയമാണ്. അങ്ങനെ ആദ്യമായിട്ട് നമ്മുടെ പ്ലേറ്റിലേക്ക് കുറച്ച് കൊഴുവയും ചിക്കനും, പിന്നെ അതേപോലെ തന്നെ ചിക്കൻ റോസ്റ്റും, നെയ്ച്ചോറും, പനീർ ബട്ടർ മസാലയും, പിന്നെ അതേപോലെ തന്നെ ഫിഷ് ഫ്രൈയും നമ്മൾ എടുത്തു വെച്ചു. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ചിക്കൻ കുറുമയാണ്, നെയ്ച്ചോറിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട്. അത് അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫസ്റ്റ് റൗണ്ട് അവസാനിപ്പിച്ച് സെക്കൻഡ് റൗണ്ടിലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ കൂടുതലും വെറൈറ്റി ആയിട്ടുള്ള ബീഫ് ഫ്രൈ എടുത്തിട്ടുണ്ട്, ചിക്കൻ റോസ്റ്റ്, പിന്നെ അതേപോലെ തന്നെ ഫിഷ്, ചിക്കൻ കുറുമ, പിന്നെ കുറച്ച് ലെറ്റ്യൂസ് ലീവ്സ്, പിന്നെ അതേപോലെ തന്നെ കൊഴുവ. ഇത്ര ഐറ്റംസാണ് എടുത്തേക്കുന്നത്. നമുക്ക് തേർഡ് റൗണ്ടിലേക്ക് മുന്നേറുമ്പോൾ നമുക്ക് വേറെ വെറൈറ്റി കണ്ടുപിടിക്കാം. ഇവിടുത്തെ പ്രധാന പ്രശ്നം ലൈറ്റ് ഇല്ല, ഇല്ലെങ്കിൽ ഒന്നും കൂടി നിങ്ങളൊന്ന് കൊതിപ്പിക്കുകയായിരുന്നു. ചിക്കൻ പൊടിക്ക് വേവുറവുണ്ട്. അങ്ങനെ അതോടുകൂടി നമ്മുടെ സെക്കൻഡ് റൗണ്ട് അവസാനിച്ച് ഇനി ഒരു റിലാക്സേഷൻ വേണമല്ലോ, അതിന് വേണ്ടി മാത്രം കുറച്ച് ഐസ്ക്രീം, കുറച്ചുള്ളൂ. തണുപ്പ് കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ ചൂട് കഴിക്കണം എന്ന് കാർന്നോമാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം കുറച്ച് സ്വീറ്റ് വെജ് കോൺ സൂപ്പ് എടുത്തേ. പക്ഷേ എനിക്കെന്തോ ഇഷ്ടമായില്ലത്. അടുത്തതായിട്ട് ഞാൻ എടുത്തത് ചിക്കൻ സൂപ്പാണ്. അത് നല്ല രസമുണ്ടായിരുന്നു, നല്ല ചിക്കൻ്റെ ഫ്ലേവറൊക്കെ ഉള്ള ഒരു അടിപൊളി സൂപ്പ്. ചൂടോട് കൂടിയായപ്പോൾ കിടുക്കി.
അങ്ങനെ സൂപ്പും കുടിച്ചോടുകൂടി നമ്മുടെ വയറൊക്കെ ഒന്ന് ഏകദേശം നിറഞ്ഞു. ഇനി കുറച്ച് ഡെസേർട്സ് കഴിച്ച് നമുക്ക് ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കണം. അതിനുവേണ്ടി നമ്മൾ അവിടെ നിന്ന് രസഗുളയും പിന്നെ അതേപോലെ തന്നെ വാനില ഫ്ലേവേർഡ് ഐസ്ക്രീമുമാണ് എടുത്തേക്കുന്നത്. ഈ ഇടയായിട്ട് പൊതുവെ എനിക്ക് ഐസ്ക്രീമിനോട് അത്ര താല്പര്യമില്ല. എന്നാലും രസഗുളേനെ ഒറ്റയ്ക്ക് എടുക്കുന്നത് മോശമല്ലേ എന്ന് ഓർത്തിട്ട് മാത്രമാണ് ഐസ്ക്രീം എടുത്തത്. പക്ഷേ ഐസ്ക്രീമും രസഗുളയും അത് ഒരുമിച്ച് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ഫ്രൂട്ട്സും കൂടി എടുത്ത് നമ്മൾ ബൊഫെ അവസാനിപ്പിച്ച് വയറ് ഫുൾ. ഇത് ഡേ 1 ആണ്. ഇനി ഡേ 2 നമ്മൾ ട്രക്കിങ്ങും പിന്നെ അതേപോലെ തന്നെ മോർണിംഗ് ബൊഫെ ബ്രേക്ക്ഫാസ്റ്റും അങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് അതെല്ലാമായിട്ട് കാണാം. ബൈ.